കാലുണ്ട് ആട്ടിട്ട് ഓന്റെ മൂത്തുക്കാൻ നോക്കി. And I just dribbled him past പിന്നെ പോസ്റ്റിക്കാൻ തൂക്കി. And I'm just picking the pace ഓനെന്നെ വള്ളിച്ച് തള്ളിട്ടിട്ട് ഓന വാഷിമ തൂങ്ങിട്ട് ഓന ചോപ്പുമ്മ കെട്ടി. And it's like what the man എന്റെ നാടകം നിർത്തി. അനക്ക് കാലുമ്മ കല്ലില്ലെങ്കിൽ ആ ഗാലറി നിൽക്കും. You know there's boys outside fully കിറ്റിട്ട് നിൽക്കുന്നു. എന്താ എന്റെ excuses? This game is still for the beginners. ആ പാട്ടത്ത് കളിച്ചൊന്റെ താളത്തിലാട്ടും പന്തിന്റെ ചുറ്റും ബൂട്ടിന്റെ വാട്ടം കണ്ണോണ്ടും തൊള്ളോണ്ടും തല്ലോണ്ടും കുത്തും. ഫസ്റ്റിക്ക് നോക്കിയിട്ട് സെക്കൻഡിക്ക് ചിപ്പും. വെച്ചോ വെച്ചോ ഒന്നുകൂടി വെച്ചോ മൂക്കുത്തി